യേശുവിൻ്റെ വരവനെ ദാഹിക്കുന്നവരെ എല്ലാവർക്കും യേശു മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് നൽകുന്ന വചനധ്യാനം മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളാണ്. സ്നാപക യോഹന്നാൻ്റെ പ്രഭാഷണം. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ വഴിയൊരുക്കുവിൻ, അവൻ്റെ പാത നേരെയാക്കുവിൻ. മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവിൻ. മാനസാന്തരത്തിനായി ഞാൻ ജനം കൊണ്ട് നിങ്ങളെ സ്നാനപ്പെടുത്തി. എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ ശക്തനാണ്. അവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങളെ സ്നാനപ്പെടുത്തും. 4 തലങ്ങളിൽ നമുക്ക് ഈ സുവിശേഷത്തെ ധ്യാനിക്കാം. 1, മാനസാന്തരം. 2, സ്വർഗരാജ്യം. 3, കർത്താവിന് വഴിയൊരുക്കുവിൻ. 4, അന്ത്യവിധി. നീ മാനസാന്തരപ്പെടേണ്ടതുണ്ട്. അതിൻ്റെ കാരണം സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നതാണ്. എന്താണ് മാനസാന്തരം? നിന്നെ കഴുകി വെടിപ്പാക്കുന്ന ദൈവത്തിൻ്റെ കരുണയുടെ പ്രവൃത്തിയാണ്. നീ അതിനായി നിന്നു കൊടുക്കേണ്ടതുണ്ട്, ആഗ്രഹിക്കേണ്ടതുണ്ട്. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് സ്നാപക യോഹന്നാൻ നിലവിളിച്ചു പറയുവാൻ കാരണം ക്രിസ്തു വളരെ അരികെ എത്തിയെന്ന് അവന് ബോധ്യമുള്ളതും കാണുവാൻ സാധിക്കുന്നതുമായ യാഥാർത്ഥ്യമായതുകൊണ്ടാണ്. സ്വർഗരാജ്യമെന്നാൽ ക്രിസ്തു അരികെയുള്ള തിരിച്ചറിവും ക്രിസ്തു അരികെയുള്ള തിരിച്ചറിവ് സ്വർഗരാജ്യവുമാണ്. ആത്യന്തികമായി ഈ ബോധ്യത്തിലേക്ക് നിന്നെ കൊണ്ടുവരുന്നതാണ് ജ്ഞാനസ്നാനം. 2 തരത്തിലുള്ള ജ്ഞാനസ്നാനമാണ്. 1, ജലം കൊണ്ടുള്ളതും 2, പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും ഉള്ള സ്നാനവും. സ്നാപകൻ പറഞ്ഞു, ഞാൻ ജലം കൊണ്ട് നിങ്ങളെ സ്നാനപ്പെടുത്തുന്നു. അവൻ അഗ്നിയാലും പരിശുദ്ധാത്മാവിനാലും നിങ്ങളെ സ്നാനപ്പെടുത്തും. നാം സ്വീകരിച്ച ജ്ഞാനസ്നാനത്തെ ഓരോ ദിനവും ക്രിസ്തു സ്നേഹത്തിലും ബന്ധത്തിലും ബോധ്യത്തിലും വിശ്വാസത്തിലും വിശുദ്ധിയിലും നാം ജീവിക്കുമ്പോൾ ക്രിസ്തു നമ്മെ വിശുദ്ധീകരിക്കുന്നതാണ് പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലുമുള്ള സ്നാനം. അതിലേക്ക് നാം നമ്മെ വിട്ടുകൊടുക്കുകയും അതാഗ്രഹിക്കുകയും ചെയ്യുക എന്ന് മാത്രം. പരിശുദ്ധാത്മാവിൻ്റെയും അഗ്നിയുടെയും ശോധന നിന്റെ ജീവിതത്തിൽ നിത്യനാശത്തിൻ്റെ അഗ്നിയിൽ പെടാതിരിക്കുവാനുള്ള ഈ ഭൂമിയിലെ ക്രിസ്തുവിൻ്റെ ഇടപെടലാണ്. അതിന് നമ്മെ പൂർണ്ണമായും നമുക്ക് വിട്ടുകൊടുക്കാം. നിത്യനാശത്തിൻ്റെ അഗ്നിയെ ഓർത്ത് ഈ ഭൂമിയിൽ വിശുദ്ധിയുടെ അഗ്നിയാൽ കഴുകപ്പെടുവാൻ നമ്മുടെ ദുഃഖങ്ങളെയും വേദനകളെയും എല്ലാ അന്ധകാര ശക്തികളെയും കർത്താവിന് ഈ ആഗമന കാലത്തിൽ സമർപ്പിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. മാടപ്പിറാവിനെ പോ ആത്മാവിൻ ചില്ലകളിൽ ചേക്കേറി വീശണമേ. പാവനറുഹായെ, പാരിൻ്റെ റുഹായെ, ആത്മാവിൻ മധുരമാം വിരുന്നുകാരാ. പാവനറുഹായെ, പാരിൻ്റെ റുഹായെ, ആത്മാവിൻ മധുരമാം വിരുന്നുകാരാ. മാടപ്പിറാവിനെ പോ ആത്മാവിൻ ചില്ലകളിൽ ചേക്കേറി വീശണമേ. നിന്റെ ചിറകടി എന്നും വിശുദ്ധി തൻ കാറ്റ്, നിന്റെ കുറുകളിലെന്നും കേൾപ്പു സ്നേഹത്തിൻ പാട്ട്. ചാരം മൂടിയ കനലുകൾ മീതെ ചിറകതു വീശണമേ. പാപം നീങ്ങിയ ആത്മാവിൽ തീ ജ്വാലകൾ ഉയരട്ടെ. ആത്മാവേ ആനന്ദം തേടുന്നു നിന്നിൽ ഞാൻ. Thank you.
ആത്മാവിൻ മധുരമാം വിരുന്നുകാരായി